ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങിയില്ല, തുടങ്ങുന്നേ ഉള്ളൂ. ഹരേ കൃഷ്ണ. പ്രണവ് മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ഇറങ്ങിക്കോട്ടെ മാതാജി? ഹരേ കൃഷ്ണ മാതാജി, ഇറങ്ങിക്കോളൂ. ലൈവ് ക്ലാസ്സിലുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഒരു മിനിറ്റ്. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാചലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 5 കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം അല്ലെങ്കിൽ കർമ്മ സന്യാസ യോഗം, 5-ാമത്തെ അധ്യായം. അതിനു മുന്നേ നമുക്ക് 4-ാമത്തെ അധ്യായം ഇന്നലെ പഠിച്ചത് ജസ്റ്റ് ഒന്ന് ഓർത്തിട്ട് 5ലേക്ക് കടക്കാം. ഇന്നലെ നമ്മൾ ഏത് അധ്യായമായിരുന്നു പഠിച്ചത്? അതീന്ദ്രിയ ജ്ഞാനം. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനാണ് നമ്മൾ കണ്ടത്. അതീന്ദ്രിയ ജ്ഞാനത്തില് എന്തായിരുന്നു പറഞ്ഞത്? ഭഗവാനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറഞ്ഞു. ഭഗവാന്റെ അവതാരത്തിന്റെ രഹസ്യം പറഞ്ഞു തന്നു ഇന്നലെ. എന്താണ് പറഞ്ഞത്? ഭഗവാന്റെ അവതാരത്തിന് എനിക്ക് പിറവിയില്ല. ആരുടെയോ അതീന്ദ്രിയ നാശമില്ല, എനിക്ക് നാശമില്ല, പിറവിയില്ല. പിന്നെന്താ പറഞ്ഞത്? യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും. എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളത് നമ്മൾ ഇന്നലെ ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെന്ത് പറഞ്ഞു? ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ട ആവശ്യകതയെ കുറിച്ച് കണ്ടു നമ്മൾ ഇന്നലെ അല്ലെ. ഒരു ഗുരുവിനെ സ്വീകരിക്കണം. കാരണം നമുക്ക് എന്താണ് ആ സത്യത്തെ കുറിച്ച് മനസ്സിലാക്കി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ സത്യത്തെ കുറിച്ച് കേട്ടില്ല മാതാജി? കേട്ടോ? ആരെങ്കിലും പറഞ്ഞത് ക്ലിയർ ആയി? ആർക്കെങ്കിലും? ഇല്ല, ക്ലിയർ ആയില്ല മാതാജി. ക്ലിയർ ആയി? കറണ്ട് ഇല്ല. ഓക്കെ മാതാജി. നെറ്റ് പ്രോബ്ലം ഉണ്ടെങ്കിൽ ലീവ് ചെയ്തിട്ട് യൂട്യൂബിൽ കണ്ടാ മതി. ഇരിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇരുന്നോളൂ. വീഡിയോ ഓൺ ആക്കാൻ നിൽക്കണ്ട. അപ്പൊ ഒട്ടും കേൾക്കില്ല മാതാജിക്ക്. കറണ്ട് ഇല്ലായിരുന്നേ. ഓക്കെ മാതാജി, ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു, ഇപ്പഴാ വന്നത്. ശരി ശരി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ എന്താ പറഞ്ഞ? ഒരു ഗുരുവിൽ നിന്ന് സത്യത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് അറിയാനായിട്ട് ശ്രമിക്കണം. ആ ഗുരു എന്ന് പറയുന്നത് എങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം? സത്യം കണ്ടറിഞ്ഞ വ്യക്തിയായിരിക്കണം. വിനയത്തോടെ നമ്മൾ എന്ത് ചെയ്യണം? സേവന മനോഭാവത്തോടെ ഗുരുവിൽ നിന്ന് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്ന് കണ്ടു അല്ലെ. അങ്ങനെ ഒരു ഗുരുവിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തന്നു. ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറഞ്ഞു തന്നു. പിന്നെ എന്താണ് പറഞ്ഞു തന്നത്? ശിഷ്യ പരമ്പരയുടെ പ്രാധാന്യത്തെ കുറിച്ച് നമ്മൾ കണ്ടു, എന്താണെന്നുള്ളത് കണ്ടു. പിന്നെന്തുവാ? എന്താ ഇന്നലത്തെ അധ്യായത്തില്? 4 വർണ്ണങ്ങൾ എന്തൊക്കെയാണ്? 4 വർണ്ണങ്ങൾ. അതെ, 4 വർണ്ണങ്ങൾ ഭഗവാൻ പറഞ്ഞു അല്ലെ. ഏതൊക്കെയാണ്? ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ.
ക്ഷത്രിയർ, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. 4 ഇതിന്റെയാണ് ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഗുണങ്ങളും അതനുസരിച്ച് വരുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ വിഭജനം നടത്തിയതെന്നും ഭഗവാൻ പറഞ്ഞു. നമുക്ക് പിന്നെന്താണ് പറഞ്ഞത്? അപ്പൊ ഇതൊക്കെയാണ് നമ്മള് 4-ാമത്തെ അധ്യായത്തില് നമ്മൾ കണ്ടത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ ഒരു മനസ്സിലാക്കേണ്ടത് ഭഗവാൻ അതും കൂടി പറഞ്ഞത്, നമ്മൾ ഈ ജ്ഞാനം മനസ്സിലാക്കേണ്ടത് ആരിൽ നിന്നായിരിക്കണം? ഒരു ഗുരുവിൽ നിന്ന്. അതായത് ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മൾ ഈ ഒരു ജ്ഞാനം നേടേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് വരില്ല? നമ്മൾ ശരിയായൊരു ഉറവിടത്തിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ജ്ഞാനം നേടുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും പിന്നെ വഴുതി വീഴില്ല, മായയ്ക്ക് അടിമപ്പെട്ടു പോകില്ല. അപ്പോ നമ്മള് ഈ പറഞ്ഞ ആത്മീയ ജ്ഞാനം നേടേണ്ടത് ആരിൽ നിന്നായിരിക്കണം? ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരിക്കലും മായയ്ക്ക് അധീനനാകേണ്ടി വരില്ല എന്നും കൂടി ഭഗവാൻ ഏത് ശ്ലോകത്തിലെ 35-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. എങ്ങനെയാണ്? ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. പിന്നെ ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവികളും എന്നുള്ള സത്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ എപ്പോഴും നമ്മൾ ഈ ആധ്യാത്മിക കാര്യങ്ങൾ നമ്മൾ സ്വയം പഠിക്കാനോ പിന്നെ തെറ്റായ വഴിയിൽ, അതായത് ഭൗതികവാദികളുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ അങ്ങനത്തെവരിൽ നിന്ന് നമ്മളത് പഠിക്കാൻ ശ്രമിക്കരുത്. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തികൾ, അവരിൽ നിന്നായിരിക്കണം ഇത് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരിക്കലും പിന്നെ മായയ്ക്ക് അടിമപ്പെട്ടു പോകില്ല, മായയ്ക്ക് അധീനരാകില്ല എന്നും ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി 5-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. 5-ാമത്തെ അധ്യായം കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അപ്പൊ നമ്മള് ഇന്നലെ നമുക്ക് പറഞ്ഞെന്ന് നമ്മൾ എന്താണ് പറഞ്ഞ കർമ്മയോഗത്തെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ പറയാം. അപ്പൊ ഇന്നലെ നമ്മള് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ അതീന്ദ്രിയനായ ഭഗവാനെ കുറിച്ച് നമ്മൾ ഇന്നലെ കണ്ടു. അപ്പൊ ഇന്ന് നമ്മൾ അധ്യായം 5 കർമ്മയോഗം അല്ലെങ്കിൽ കർമ്മയോഗം കൃഷ്ണാവബോധത്തില് പ്രവർത്തനം എന്നാണ് നമ്മളെ ഇന്നത്തെ അധ്യായത്തിന്റെ പേര്, അല്ലെങ്കിൽ സന്യാസ യോഗം എന്നും നമ്മൾ അതിനെ പറയുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഈ അധ്യായത്തില് എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അധ്യായം 5 കർമ്മ സന്യാസ യോഗം, അതല്ലെങ്കിൽ കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം ആണ് അധ്യായം 5ന്റെ പേര്. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ഫസ്റ്റത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യസ്ത്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരൂ. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, എന്താണ്? അങ്ങ് ഒരിക്കൽ എന്നോട് എന്ത് പറഞ്ഞു? കർമ്മം ഉപേക്ഷിക്കാൻ പറഞ്ഞു. പിന്നെ എന്നോട് ആവശ്യപ്പെട്ടു എന്താണ്? ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറഞ്ഞു. ഈ രണ്ടിലും വെച്ച് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണെന്ന് എനിക്ക് ദയവായി പറഞ്ഞു തരൂ എന്നിവിടെ ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ ഒന്ന് അങ്ങനോട് എന്ത് പറഞ്ഞു? അങ്ങ് കർമ്മം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറഞ്ഞു. അപ്പൊ ഈ രണ്ടിലും വെച്ച് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണ്? അതെനിക്ക് പറഞ്ഞു തരാനാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. ഇവിടെ നമ്മളൊരു സന്യാസിയെ കാണുന്നുണ്ട്. ആ വ്യക്തിയെ നമുക്ക് സന്യാസി എന്ന് പറയാനായിട്ട് സാധിക്കുമോ? നമ്മൾ ആ രൂപത്തിൽ അയാൾ സന്യാസിയാണ്. പക്ഷെ എന്താണ്? അയാളുടെ കയ്യിൽ എന്തുണ്ട്? സിഗരറ്റ് ഉണ്ട്, പിന്നെ മൊബൈൽ ഫോൺ ഉണ്ട്, അല്ലെ? അപ്പൊ രൂപത്തില് കാഷായ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, കഴുത്തില് കുറെ എന്താ പറയാ മാലകളൊക്കെ ഇട്ട്, ഇങ്ങനെ രൂപം കൊണ്ട് നമുക്ക് വിചാരിക്കാം സന്യാസിയാണെന്ന് വിചാരിക്കാം. പക്ഷെ എന്താണ്? കയ്യിൽ സിഗരറ്റ് ഉണ്ട് അയാളുടെ, പിന്നെ മൊബൈൽ ഫോൺ ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞു? ഇന്ദ്രിയങ്ങള് നിയന്ത്രിച്ചൊരു വ്യക്തിയാണ്. നമ്മളുടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ടല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിരിക്കും നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു വ്യക്തിയെ നമുക്ക് സന്യാസി എന്ന് പറയാൻ സാധിക്കുമോ? ഇല്ല. കാരണം ഈ ഒരു വ്യക്തി എന്താണ്?
മൊബൈൽ ഫോൺ വിട്ടു, പിന്നെന്താണ് മറ്റേ സിഗരറ്റ് അല്ലെ, അത് എന്തിനു വേണ്ടിയിട്ടാണ്? സ്വന്തം ഇന്ദ്രിയങ്ങളുടെ സന്തോഷത്തിനാണ് അത് ചെയ്യുന്നത്. അപ്പൊ ഈ വ്യക്തി രൂപം കൊണ്ട് മാത്രമാണ് സന്യാസി, അല്ലാതെ ഈ വ്യക്തിയെ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? സന്യാസി എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മള് ഇവിടെ അർജുനൻ ചോദിച്ച ചോദ്യം ഇതാണ്, കർമ്മം ഒരിക്കൽ അങ്ങ് എന്നോട് പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കണമെന്ന്, പിന്നെ എന്നോട് പറഞ്ഞു ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കണമെന്ന്. അപ്പൊ ഈ രണ്ടിലും വെച്ച് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണെന്ന് എനിക്ക് പറഞ്ഞു തരാനാണ് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. കാരണം അർജുനന്റെ ധാരണ എന്തായിരുന്നു? സന്യാസം എന്ന് പറയുന്നത് എന്താണ് പറയണത്? ഒരു പരിത്യാഗം അല്ല, എല്ലാ സർവ്വ കർമ്മങ്ങളെയും ഉപേക്ഷിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ആവണം എന്നാണ് ആര് വിചാരിച്ചത്? അർജുനൻ വിചാരിച്ചത്. സന്യാസം എന്ന് പറയുന്നത് എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് വേണമെന്നാണ് അർജുനൻ വിചാരിച്ചത്. കർമ്മത്തെയും സന്യാസത്തേക്കും ഒരിക്കലും ഇണക്കി കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ആര് വിചാരിച്ചു? അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചോദിക്കുന്നത്? ഇതിലേതാണ്? അങ്ങനെയാണ് അർജുനന്റെ ചിന്താഗതി ഉണ്ടായിരുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കാണ്, കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണോ അതോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതാണോ, ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കുന്നതാണോ, ഏതാണ് ഏറ്റവും ശ്രേയസ്കരം? അതാണ് അർജുനന് അറിയേണ്ടത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുപൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും, കർമ്മം പരിത്യജിക്കുന്നതും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ എങ്കിലും എന്താണ്? ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. ഭക്തിയുതമായിട്ടുള്ള സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ് അർജുനൻ. അപ്പൊ കർമ്മ പരിത്യാഗവും നല്ലത് തന്നെയാണ്, ഭക്തിയുടെ കർമ്മവും നല്ലത് തന്നെയാണ് മുക്തിക്ക്. പക്ഷേ ഭക്തിയുടെ സേവനമാണ് ഏറ്റവും ഉത്തമമായ കർമ്മം എന്ന് ഭഗവാൻ അർജുനനോട് പറയണം. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ സേവിക്കുക, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാനെ സേവിക്കുക. അതാണ് കർമ്മത്യാഗത്തെക്കാൾ ഏറ്റവും ഉത്തമമായതെന്നിവിടെ ആ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ഇനി നമ്മളൊരു കഥ പറയാണ്. ഇപ്പൊ 2 തരത്തിൽ നമ്മൾ പറഞ്ഞല്ലോ. ഒന്ന് ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കും, പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കും? കർമ്മം ചെയ്യുക. നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ടോ ആഗ്രഹിക്കാതിരിക്കൊണ്ടോ നമുക്ക് കർമ്മം ചെയ്യാം, അങ്ങനെയും ചെയ്യാം നമുക്ക്. അപ്പൊ ഇവിടെ ഒരു രാജാവിന്റെ കഥ പറയാണ്. നമ്മൾ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന നൃഗൻ എന്ന് പറഞ്ഞ ഒരു രാജാവിന്റെ കഥയാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മൾ പറഞ്ഞു നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യാം. അതായത് ഇപ്പൊ നമുക്ക് കുറെ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? കുറെ പുണ്യപ്രവർത്തികൾ ചെയ്യാം. അപ്പൊ അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോഴാണല്ലോ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമുക്ക് കിട്ടുന്നത്. കുറെ പുണ്യകർമ്മങ്ങൾ ചെയ്യാം, അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താണ്? പുണ്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ആ പുണ്യഫലം അനുഭവിക്കാൻ നമ്മൾ എവിടേക്ക് പോകും? സ്വർഗലോകത്തേക്ക് പോയി കുറെ പുണ്യങ്ങൾ അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ ആ പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാനായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ തെറ്റായ അല്ലെങ്കിൽ നമ്മൾ അറിയാതെ നമ്മളിൽ നിന്ന് എന്തെങ്കിലും പിഴവ് വന്നു കഴിഞ്ഞാൽ അതെന്താവും? ഓപ്പോസിറ്റ് ആക്ഷൻ ആവും. നമ്മൾ അതിന്റെ ഫലവും കൂടി നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ സംഭവിച്ച ഒരു രാജാവിന്റെ കഥയാണ് ഇവിടെ പറയുന്നത്. നൃഗൻ എന്ന് പറഞ്ഞ ഒരു രാജാവ്, അദ്ദേഹം രാജാവാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്താണ്? എപ്പോഴും കുറെ പുണ്യങ്ങൾ അനുഭവിക്കണം, പുണ്യഫലങ്ങൾ അനുഭവിക്കാനായിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം ഡെയിലി ഓരോ പശുവിന് അല്ലെങ്കിൽ എന്താ പറയുന്ന പശുക്കളെ ദാനം ചെയ്യും. അദ്ദേഹം എന്ത് ചെയ്യും? ഡെയിലി പശുക്കളെ ദാനം ചെയ്യും. അപ്പൊ അതും നല്ല പശുക്കളെ അദ്ദേഹം എന്ത് ചെയ്യാണ്? ഉത്തമ ബ്രാഹ്മണർക്ക്, ശ്രേഷ്ഠരായ ബ്രാഹ്മണർക്ക്, അതായത് ദാനം കൊടുക്കാനായിട്ട് യോഗ്യതയുള്ള ബ്രാഹ്മണന്മാരെ കണ്ടെത്തി അവർക്കാണ് ഈ ഡെയിലി എന്ത് ചെയ്യുന്നത്? ഈ പശുക്കളെ ദാനം കൊടുത്തിരുന്നത്. അങ്ങനെ എന്നും രാജാവ് എന്ത് ചെയ്യും? ഓരോ ബ്രാഹ്മണന്മാർക്ക് ദാനം കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ബ്രാഹ്മണന് ദാനം കൊടുത്ത പശുവിനെ ദാനം കൊടുത്തു. വൈകുന്നേരം ആ പശു ആ ബ്രാഹ്മണന്റെ വീട്ടിലെ പശുവിന്റെ കെട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് അഴിഞ്ഞ് കൊട്ടാരത്തിലെ ഈ രാജാവിന്റെ കൊട്ടാരത്തിലെ പശുവിനെ കെട്ടിയിരിക്കുന്ന സ്ഥലത്തേക്ക് വരും. അത് രാജാവിനോ ആർക്കും അറിയില്ല. പിറ്റേ ദിവസം വീണ്ടും എന്താണ്? രാജാവ് വീണ്ടും ബ്രാഹ്മണർക്ക് പശുവിനെ ദാനം കൊടുക്കും. അപ്പൊ അന്ന് ഈ ഇന്നലെ അഴിഞ്ഞു വന്ന പശുവിനെ ഒരു ബ്രാഹ്മണന് രാജാവ് ദാനം കൊടുക്കും.
അറിയില്ല, രാജാവിന് അറിയില്ല. പക്ഷെ രാജാവ് ആ ഒരു പശുവിനെ ദാനം കൊടുക്കും. അപ്പൊ ഈ പശുവിനെയും കൊണ്ട്, ഇപ്പൊ ദാനം കിട്ടിയ പശുവിനെയും കൊണ്ട് ആ ബ്രാഹ്മണൻ പോകുന്ന വഴിയില് പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണൻ അത് രാജാവിനെ അറിയിക്കാനായിട്ട് വരായിരുന്നു. തന്റെ പശു നഷ്ടപ്പെട്ട കാര്യം രാജാവിനെ കണ്ട് ബോധ്യപ്പെടുത്താനായിട്ട് വരായിരുന്നു. അപ്പൊ വഴിയിൽ വെച്ച് ഇവര് രണ്ടു കൂട്ടരും തമ്മിൽ കാണും. ഇവര് കാണുമ്പോ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണന് കാണുമ്പോ തന്നെ മനസ്സിലാവും ഇത് തന്റെ നഷ്ടപ്പെട്ടു പോയ പശുവാണെന്നുള്ളത്. അപ്പൊ അദ്ദേഹം ചോദിക്കും. അപ്പൊ ബ്രാഹ്മണൻ പറയും, എനിക്കിതിപ്പോ ഇന്ന് രാജാവ് ദാനം തന്ന പശുവാണെന്ന് പറയും. അങ്ങനെ രണ്ടുപേരും തമ്മിൽ തർക്കമാകും. രണ്ടുപേരും എവിടേക്ക് പോകും? കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരും. കൊട്ടാരത്തിലേക്ക് വന്ന് രാജാവിന്റെ അടുത്ത് കാര്യം പറയും. അപ്പൊ രാജാവിന് കാര്യം മനസ്സിലായി. താൻ ഇന്നലെ ഈ ബ്രാഹ്മണന്റെ വീട്ടിൽ നിന്ന് അഴിഞ്ഞു വന്ന പശുവിനെ അറിയാതെ ഇന്ന് മറ്റൊരു ബ്രാഹ്മണൻ ദാനം ചെയ്തതാണെന്ന് രാജാവിന് മനസ്സിലായി. രാജാവ് രണ്ടുപേരെടുത്തും ക്ഷമ ചോദിച്ചിട്ട് എന്തു പറയും? ഈ പശുവിനെ ആരെങ്കിലും ഒരാൾ സ്വീകരിക്കുക, വേറൊരാൾക്ക് ഇവിടത്തെ ഏത് പശുവിനെ വേണമെങ്കിലും എടുക്കാന്ന് പറയും. പക്ഷെ രണ്ടുപേരും അതിന് സമ്മതിച്ചില്ല. അപ്പോ രണ്ടുപേരും സമ്മതിച്ചില്ല. ലാസ്റ്റ് എന്താ സംഭവിക്കുന്നത്? രണ്ടുപേരും ആ പശുവിനെ അവിടെ ഇട്ടിട്ട് രാജാവിനെ ശപിച്ചിട്ട് പോകും. രാജാവ് എന്താ ചെയ്തത്? പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. പക്ഷെ രാജാവിന് എന്ത് കിട്ടി? ലാസ്റ്റ് ശാപം മേടിക്കേണ്ടി വന്നു. അങ്ങനെ രാജാവ് പിന്നെ മരണം സംഭവിച്ചതിന് ശേഷം രാജാവ് എവിടേക്ക് പോകും? യമലോകത്തിലേക്ക് പോകും. അങ്ങനെ കുറെ കഴിഞ്ഞ് രാജാവ് മരണപ്പെട്ട് യമലോകത്തിലേക്ക് പോകുമ്പോ യമരാജൻ പറയും, അങ്ങക്ക് കുറെ പുണ്യങ്ങൾ അനുഭവിക്കാനുണ്ട്, ഒപ്പം തന്നെ ഒരു പാപമുണ്ട് അനുഭവിക്കാനായിട്ട്. ഏത് ആദ്യം അനുഭവിക്കണം എന്ന് ചോദിക്കുമ്പോ പറയും, എനിക്ക് ആദ്യം പാപം അനുഭവിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെയാണ് ഈ രാജാവ് വലിയൊരു പല്ലിയായിട്ട് ദ്വാരകയിലെ ഭഗവാന്റെ കൊട്ടാരത്തിലെ പൊട്ടക്കിണറ്റിൽ വന്നിട്ട് ജനിക്കുകയാണ്. പൊട്ടക്കിണറ്റിൽ വന്ന് ജന്മെടുക്കും. അങ്ങനെ ഭഗവാന്റെ മക്കള് സാമ്പനും കൂട്ടുകാരും കളിച്ചുകൊണ്ടിരിക്കുമ്പോ അവരുടെ പന്ത് ഈ കിണറ്റിലേക്ക് വീഴും. അപ്പൊ അത് എടുക്കാനായിട്ട് നോക്കുമ്പോഴാണ് ഇതിൽ വലിയൊരു പല്ലി എടുക്കാണ്. അപ്പൊ അവരെന്ത് ചെയ്യും? പേടിച്ചിട്ട് അവര് അച്ഛനായ ഭഗവാനോട് ചെന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ വന്നിട്ട് കൈ നീട്ടി ആ പല്ലിയെ തൊടുമ്പോഴേക്കും എന്താവും? ആ പല്ലി സുന്ദരനായ ഒരു രാജാവായിട്ട് മാറും. കാരണം മൃഗരാജാവാണല്ലോ, രാജാവായിട്ട് മാറും. അങ്ങനെ പിന്നെ ഭഗവാൻ ചോദിക്കാണ്, അങ്ങ് ആരാണെന്ന് ചോദിക്കുമ്പോ മൃഗരാജാവ് പറയാണ്, അങ്ങേക്ക് അറിയാത്തതായിട്ട് യാതൊന്നുമില്ല, എല്ലാതും അങ്ങേക്ക് അറിയാം അല്ലെ, പക്ഷെ എന്നാലും ഞാൻ എന്നെ കുറിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് ഈ സംഭവങ്ങളെല്ലാം ഭഗവാന്റെ അടുത്ത് അവിടെ പറയാണ് ഇരുന്നിട്ട്. അപ്പോ അങ്ങനെ മൃഗരാജാവിന് മോക്ഷം കിട്ടി പോകാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാകുന്നത്? നമ്മള് അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന തെറ്റുകള്, നമ്മള് ചെയ്യുന്ന കാമ്യകർമ്മങ്ങൾ, നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോ നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന തെറ്റുകളുടെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. പക്ഷെ ഭക്തിയുടെ സേവനാണ് ചെയ്യണതെങ്കിലോ ഈ ഒരു സബ്ജക്റ്റ് അവിടെ വരുന്നില്ല. കാരണം ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാല് നമുക്കായിട്ട് നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, ചെയ്യുന്നതെല്ലാം ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്ത് വരുന്നില്ല? നമുക്കൊന്നും അവിടെ വരുന്നില്ല. ഭക്തിയുടെ സേവനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പോ അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ഒരു ദോഷഫലമാണ് നമ്മൾ ഈ കണ്ടത്. കാരണം നമ്മൾ ചെയ്യുന്ന തെറ്റ് അറിയാതെയാണെങ്കിൽ പോലും നമുക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. ജ്ഞേയസ നിത്യ സന്യാസി യോന ദ്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം തത്താത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത വ്യക്തിയാണ് ആര്? നിത്യസന്യാസി എന്ന് പറയുന്നത്. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല, കർമ്മഫലങ്ങള് വെറുക്കുന്നുമില്ല. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പോ ഈ വ്യക്തി എങ്ങനെയായിരിക്കും? ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ്, ദ്വന്ദ്ങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ, ഒന്നിലെ ഗുണവും ദോഷവും, ലാഭവും നഷ്ടം, അങ്ങനെയൊക്കെ പറയില്ലേ നമ്മള്, സുഖം ദുഃഖം, ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് ആകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യും. അപ്പൊ ഈ സന്യാസി, നിത്യസന്യാസി എന്ന് പറയുന്നത്
എന്താണ്, കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല, വെറുക്കുന്നുമില്ല. പിന്നെന്താണ്, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ ആ ഒരു വ്യക്തി, നിത്യസന്യാസി എന്ന് പറയുന്ന വ്യക്തി എന്താണ്, ആ വ്യക്തിക്ക് എന്തറിയാൻ സാധിക്കും? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. പിന്നെ ആ വ്യക്തിക്ക് അറിയാം ഈ കാണുന്ന എല്ലാത്തിന്റെ ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. എല്ലാതും ഈശ്വരന്റേതാണെന്നുള്ള ഒരു ജ്ഞാനം ആർക്കുണ്ടാവും? ഇങ്ങനെയുള്ള ഈ വ്യക്തിക്ക് ഉണ്ടാവും. കാരണം ആ വ്യക്തി ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ എങ്ങനെയാണ്, കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല, വെറുക്കുന്നുമില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. അയാളുടേതായിട്ട് യാതൊന്നും അവകാശപ്പെടാനില്ല, എല്ലാം ഭഗവാന്റെ സേവനത്തിനുള്ളതാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം ആർക്കുണ്ടാവും? ഇത്തരത്തിലുള്ള സന്യാസിക്ക്, നിത്യസന്യാസിമാർക്കുണ്ടാവും. കാരണം അവരൊരിക്കലും കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല, അത് വെറുക്കുന്നുമില്ല. കാരണം എല്ലാ സമയവും ഭഗവാന് വേണ്ടി മാത്രം സേവനം ചെയ്യുന്ന വ്യക്തികളാണ് ആര്? നിത്യ സന്യാസിമാർ. താൻ ചെയ്യുന്നത് എന്തും കൃഷ്ണന് വേണ്ടിയാകയാൽ അയാളുടെ മനസ്സിലൊരിക്കലും ദ്വന്ദ്ങ്ങള് വരുന്നുമില്ല. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമ യോഗദാഹ യോഗയുക്തോ മുനീർ ബ്രഹ്മ നചീരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. ഇവിടെ എന്താ പറയണത്? എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. അപ്പൊ ഭക്തിയുടെ സേവനം ഇവിടെ എന്താ പറഞ്ഞ, എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു, നമ്മള് എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി എങ്ങനെയാണ് പരമപദം പ്രാപിക്കാനായിട്ട് ആ വ്യക്തി സാധിക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും നമ്മൾ ത്യജിച്ചു എങ്കിൽ പോലും ഭക്തിയുടെ സേവനം കൂടി ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ടും ആ വ്യക്തിക്ക് സാധിക്കും. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്താ കരോതി യഃ. ഒരു മിനിറ്റ്. ലിപ്യതേന സപാപേന പത്മപാത്രാവിവാംഭസ. എന്താ പറഞ്ഞ, ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞത്? ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല. അപ്പൊ എങ്ങനെയാ പറയുന്നത്? ഒരു വ്യക്തി, ആ വ്യക്തി എന്താണ്? ആസക്തി കാണിക്കുന്നില്ല, ഫലത്തെ പരമപുരുഷന് സമർപ്പിക്കുകയാണ്. ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിക്കാണ്. അങ്ങനെ തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചു പോകുന്ന ഒരു വ്യക്തിയെ എന്താണ് പറഞ്ഞത്? താമരയിലയിലെ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കില്ല. താമരയിലയുടെ പ്രത്യേകത എന്താണ്? വെള്ളത്തിൽ കിടക്കുന്ന താമരയിലയുടെ പ്രത്യേകത, താമരയില വെള്ളത്തിൽ കിടന്നാൽ അത് നനയില്ല, അല്ലെ? താമരയില എങ്ങനെ വെള്ളത്തിൽ കിടന്നാലും ആദ്യം എടുത്തു കഴിയുമ്പോൾ അത് ഡ്രൈ ആയിട്ടിരിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതേപോലെയാണ് എങ്ങനെ ആസക്തി കൂടാതെ ആ കർമ്മം ചെയ്യുന്നതിന്റെ ആ ഫലം, കർമ്മത്തിന്റെ ഫലം പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും എന്ത് ബാധിക്കുന്നില്ല? ദുഷ്കർമ്മ ഫലങ്ങള് ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ യുക്ത കർമാഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിപത്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ, ആ ഭക്തൻ എന്താണ്? കർമ്മത്തിന്റെ ഫലങ്ങൾ മുഴുവനും ഭഗവാന് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുന്നത്. അങ്ങനെ ആ വ്യക്തിക്ക് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ
ആ ഭക്തൻ എങ്ങനെയാ ചെയ്യുന്നത്? കർമ്മങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് തന്നെ സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. എന്നാൽ ഈശ്വരിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മ ഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ സ്ഥിരചിത്തനായ ഒരു ഭക്തൻ എന്താണ്? എല്ലാ കർമ്മത്തിന്റെ ഫലവും ഭഗവാന് സമർപ്പിക്കും. അങ്ങനെ ആവുമ്പോ എന്താണ്? നമ്മൾ ആ കർമ്മത്തിന്റെ ഫലത്തെ കുറിച്ച് ഒരിക്കലും വ്യാകുലപ്പെടുന്നില്ല. ആ കർമ്മത്തിന്റെ ഫലം നല്ലതാണോ ചീത്തയാണോ സുഖമാണോ ദുഃഖമാണോ എന്നുള്ളൊരു ചിന്ത ആർക്ക് വരുന്നില്ല? നമുക്ക് വരുന്നില്ല. കാരണം നമ്മൾ ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആർക്ക് സമർപ്പിച്ചു കഴിഞ്ഞു? ഭഗവാന് സമർപ്പിച്ചതാണ്. അപ്പൊ ആ ഫലങ്ങൾ ഭഗവാന് സമർപ്പിച്ചത് കൊണ്ട് പിന്നെ നമ്മൾ എന്ത് ചിന്തിക്കുന്നില്ല? അതിന്റെ ഫലം എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് വ്യാകുലപ്പെടേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് പൂർണ്ണ സമാധാനം കിട്ടും. എന്നാൽ ഈശ്വരിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. പക്ഷെ ഈശ്വരിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം അതിൽ പെട്ടിട്ട് വലയാനാണ് സാധ്യത പറയുന്നത്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ഇവിടെ എന്താ പറയുന്നത്? ശരീരസ്ഥനായ ആത്മാവ് എന്ന് പറയുന്നത് ആരാണ്? തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. ഇപ്പൊ നമ്മളെ വീടിന്റെ ഉടമസ്ഥനാണ്. അതേപോലെ തന്നെ ഈ ആത്മാവിന്റെ വീടാണ് എന്ത്? നമ്മുടെ ശരീരം. ആ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥനാണ് ആര്? ആത്മാവ്. ആ ആത്മാവ് എന്ന് പറയുന്നത് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. 3 കാര്യം ചെയ്യുന്നില്ല. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, പിന്നെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല. കർമ്മം ചെയ്യണില്ലെങ്കിൽ എന്തുമില്ല? കർമ്മത്തിന്റെ ഫലങ്ങളും ഇല്ല. അപ്പൊ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ഫലം ചെയ്യാനും പ്രേരിപ്പിക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല. അങ്ങനെ ആവുമ്പോ എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാവില്ല. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ. നമ്മൾ 3-ാമത്തെ അധ്യായത്തിലും പഠിച്ചില്ല ഇതേപോലെ മീനിങ് വരുന്ന ഒരു ശ്ലോകം. എന്താണ്? പ്രകൃതേ ക്രിയമാണാനി, 27-ാമത്തെ ശ്ലോകം. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യത്തെ. അതായത് മിഥ്യാഹംഭാവത്തിന്റെ പ്രഭാവത്തില് ജീവാത്മാവ് വിചാരിക്കുന്ന എന്താണ്? താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നു. പക്ഷെ സത്യത്തില് ആരാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്? ആത്മാവ് വിചാരിക്കും താനാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കും. പക്ഷെ ശരിക്കും ചെയ്യുന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. അതേപോലെ തന്നെ ഇവിടെയും പറയുന്നു, ശരീരസ്ഥനായ ആത്മാവ്, അതായത് ആ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ എന്ത് ചെയ്യുന്നില്ല? കർമ്മം ചെയ്യുന്നില്ല, ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല. അതുകൊണ്ട് കർമ്മഫലങ്ങളും ഉണ്ടാകില്ല. എങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണമെന്ന് പറയാം. തത്ബുദ്ധയാ സന്നിഷ്ഠാ തത്പരായണഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ എന്തൊക്കെയാണ്? ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങൾ ആരിൽ ഉറപ്പിക്കണം? പരമ്പൊരുളിൽ ഉറപ്പിക്കണം. പരമ്പൊരുളായിട്ടുള്ള പരംപുരുഷനായിട്ടുള്ള പരമസത്യമായിട്ടുള്ള ഭഗവാനിൽ ഉറപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ എന്താണ്? പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയം, 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങൾ പരമ്പൊരുളില് ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. ഇനി അതിന് നമ്മളിവിടെ എന്ന് പറയുന്നത് നമ്മളെ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം ഇതൊക്കെ നമ്മളിൽ ആരിൽ ഉറപ്പിച്ചു നിർത്തണം? പരമ്പൊരുളായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനം കൊണ്ട് നമ്മളെ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് നമുക്ക് മുക്തി മാർഗത്തിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്കറിയാം, നമുക്ക് അതെങ്ങനെയാണ് സാധിക്കുന്നത്? നമുക്ക് സാക്ഷാത്കാരം നേടാണ് വേണ്ടത്, അല്ലെ? അപ്പൊ അതിന് നമുക്ക് എങ്ങനെയാണ് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 തരത്തിൽ നമുക്ക് അത് പ്രാപിക്കാൻ സാധിക്കും. ഒന്ന് ബ്രഹ്മത്തിലൂടെ, പരമാത്മാവിലൂടെ, ഭഗവാനിലൂടെ. അപ്പൊ ആദ്യം നമുക്ക് എന്ത് പറഞ്ഞു? ബ്രഹ്മത്തിലൂടെ, ഭഗവാന്റെ ആ പ്രകാശത്തിലെ ജ്യോതിസിലേക്ക് ലയിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് പരമാത്മാവായിട്ടുള്ള ശംഖ് ചക്ര കഥാപത്മത്തോട് കൂടിയ പരമാത്മാവിനെ ധ്യാനിക്കുക.
അതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഉത്കൃഷ്ടമായ സാക്ഷാത്കാരമാണിത് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അങ്ങനെ ഏത് രീതിയിലും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നമുക്ക് സാക്ഷാത്കാരം നടത്താനായിട്ട് സാധിക്കും. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരമാണ് ഭഗവത് സാക്ഷാത്കാരം. വിദ്യാ വിനയ സമ്പന്നേ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശപാകേ ച പണ്ഡിത സമദർശിനഃ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പോ അറിവും വിനയമുള്ള ബ്രാഹ്മണൻ, പിന്നെ പശു, ആന, നായ, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലൻ, ഈ ഇത്രയും പേരല്ലേ, ഇത്രയും പേരാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്തൊക്കെയാണ്? ഒന്ന് ബ്രാഹ്മണന്, പിന്നെ പശുവിന്, ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലിനെയും എങ്ങനെ കാണണം? സമദൃഷ്ടിയോടെ യഥാർത്ഥ ജ്ഞാനമുള്ളവര് കാണുന്നു. അപ്പൊ അവര് എങ്ങനെയാ കാണുന്നവര്? യഥാർത്ഥ ജ്ഞാനമുള്ളവര് സമദൃഷ്ടിയോടെ കാണും. നമുക്കറിയാം, അറിവും വിനയമുള്ള ഒരു ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെ കാണാൻ ആർക്കാ സാധിക്കുക? പണ്ഡിതന്മാർക്ക് അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിയവർക്ക്, അവർക്കാണ് സാധിക്കുന്നത്. അവർക്കറിയാം ഭഗവാന്റെ അംശമാണ് നമ്മളെല്ലാവരും. അത് മാത്രമല്ല, എന്താണ്, എല്ലാവരിലും ആരുണ്ട്? ഭഗവാൻ പരമാത്മാ രൂപത്തിൽ എല്ലാവരുടെ ഹൃദയത്തിലുമുണ്ട്. നമ്മള് ശരീരം കൊണ്ട് മാത്രമേ നമ്മളെല്ലാവരും വ്യത്യസ്തരുള്ളൂ. എല്ലാവരിലും എന്തുണ്ട്? പരമാത്മാവും ഉണ്ട്, ജീവാത്മാവും ഉണ്ട് അല്ലെ. ആ പരമാത്മാവും ജീവാത്മാവും എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ടെന്ന് ആ പണ്ഡിതന്മാർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ ഇന്ന് മനുഷ്യജന്മത്തിൽ ജനിച്ചു, നാളെ അവര് ചിലപ്പോ ജനിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് പറയാണ്? നമ്മള് അറിവും വിനയമുള്ള ബ്രാഹ്മണനായാലും പശുവിനെയും അല്ലെങ്കിൽ പശുവിനെയും ആനയെയും അല്ലെങ്കിൽ നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെ കാണാം. അതാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവര്, വിനയാന്വിതരായിട്ടുള്ള പണ്ഡിതന്മാര് വീക്ഷിക്കുന്നത്. നാപ്രഹൃഷ്യത് പ്രിയം പ്രാപ്യ നോതി ചേത പ്രാപ്യ ചാപ്രിയം സ്ഥിരാ ബുദ്ധീര സമ്മൂഢോ ബ്രഹ്മവീത് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ. അപ്പൊ സന്തോഷം വരുമ്പോ കുറെ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ ദുഃഖിക്കുന്നില്ല അധികം. അപ്പൊ സന്തോഷം വരുമ്പോ കുറെ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കുറെ ദുഃഖിക്കുന്നില്ല. അങ്ങനെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ എങ്ങനെയുള്ളവരാണ്? ഭൗതികത്തിന് അതീതനാണ്. അങ്ങനെ ഭഗവാൻ ദൈവശാസ്ത്രത്തിന്റെ ജ്ഞാനിയായിട്ട് ജീവിക്കുന്നവനാണ് ഭൗതികത്തിന് അതീതനായിട്ടുള്ള വ്യക്തി. ആ വ്യക്തി എങ്ങനെയാണ്? ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നില്ല, ആനന്ദകരമല്ലാത്തതിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യുന്നില്ല. സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെയാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞ ആരുടെ ലക്ഷണങ്ങളാണ്? ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തി എന്ത് ചിന്തിക്കാണ്? താനും ശരീരം ഒന്നാണെന്നുള്ള മിഥ്യാബോധം അയാൾക്കുണ്ടാവില്ല. ഒരിക്കലും അയാൾ എന്ത് ചിന്തിക്കില്ല? താനും ശരീരം ഒന്നാണെന്ന് അയാൾ ചിന്തിക്കില്ല. ഈ കാണുന്ന ദേഹമല്ലെന്നും അതുപോലെ തന്നെ ഭഗവാന്റെ ഒരു അംശമാണെന്നും ആർക്കറിയാൻ സാധിക്കും? ഈ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ അയാൾക്ക് എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടായിക്കഴിഞ്ഞാല് ആ നേട്ടത്തിൽ അയാൾ മതിമറന്ന് ആഹ്ലാദിക്കുന്നുമില്ല. അയാൾക്ക് എന്തെങ്കിലും ദുഃഖം ഉണ്ടായിക്കഴിഞ്ഞാല് അതും അയാൾ എന്ത് ചെയ്യുന്നില്ല? അധികം ദുഃഖിക്കുന്നില്ല. അപ്പോ ഇത് എന്ന് പറഞ്ഞാല് ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് നമ്മളിപ്പോ ഇതിൽ പറഞ്ഞത്. ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നില്ല, ആനന്ദകരമല്ലാത്തതിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്ന് പറഞ്ഞ ശരീരവും ആത്മാവും ഒന്നാണെന്നുള്ള ചിന്ത ആർക്കുണ്ടാവില്ല? ഈ വ്യക്തിക്ക് ഉണ്ടാകില്ല. മാത്രമല്ല പിന്നെന്താണ് പറയുന്നത്? അയാൾക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങളിലും കോട്ടങ്ങളിലും മതിമറന്ന് ആഹ്ലാദിക്കുകയോ അതുപോലെ തന്നെ ദുഃഖിക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെയുള്ളൊരു വ്യക്തി എന്താണ്? ഭൗതികത്തിന് അതീതമാണെന്ന് പറയാനായിട്ട് സാധിക്കും. യേഹി സംസ്പർശ ഭോഗ ദുഃഖയോനേയ ഏവത്തെ ആദ്യന്തവന്ത കൗന്ദേയ നാദേ ശൂരമദേ ബുധഃ.
ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. ബുദ്ധിമാന്മാരെങ്ങനെയാണ്? ഭൗതികമായ ഇന്ദ്രിയങ്ങൾ മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ ഒരിക്കലും ബുദ്ധിമാന്മാര് പങ്കുകൊള്ളാറില്ല. പക്ഷേ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളാറില്ല. ഇപ്പോ ഭൗതികമായ സുഖാനുഭവങ്ങൾക്ക് എന്തുണ്ട്? ആദിയുമുണ്ട്, അവസാനവുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബുദ്ധിമാന്മാര് അതിലൊരിക്കലും സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ എന്താണ് പറഞ്ഞത്? ഭൗതികമായ സുഖങ്ങൾക്ക് എന്തുണ്ട്? അതിനൊക്കെ ഒരു ആദ്യം ഉണ്ടാകും, ഒരു അവസാനം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ദുഃഖങ്ങളിലെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സുഖങ്ങളിലെ എന്തുണ്ടാവുന്നില്ല? അധികം ദുഃഖിക്കുന്നുമില്ല, അധികം സന്തോഷിക്കുന്നുമില്ല. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന വിഷമങ്ങള് അല്ലെങ്കിൽ നമുക്ക് വരാവുന്ന അപകടങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ പിക്ചറിൽ കാണുന്നത്. ഒന്നാമത്തെ പിക്ചർ കാണുന്നത് എന്താണ്? ഈയാമ്പാറ്റയാണ്. തീരെ അടുത്തേക്ക് പോകുന്ന ഈയാമ്പാറ്റയുടെ ഈയാമ്പാറ്റ എന്താ ചെയ്യണത്? ഈയാമ്പാറ്റ എവിടെയാണോ വെളിച്ചം കാണുന്നത് അവിടേക്ക് പോകും. അങ്ങനെയല്ലേ ഈയാമ്പാറ്റ എന്ന് പറഞ്ഞാൽ മനസ്സിലായി എല്ലാവർക്കും? മഴപ്പാറ്റ എന്ന് പറയുന്നു എവിടെയൊക്കെ. ക്ലിയർ ആയോ ഈയാമ്പാറ്റ എന്താണെന്നുള്ളതൊരു മഴ സമയത്ത് വരുന്ന? അറിയാം. ഓക്കെ. അപ്പൊ ഈയാമ്പാറ്റ അതെന്താ ചെയ്യണത്? ഒരു അഗ്നി, അതിന്റെ കണ്ണിന്റെ ആകർഷണമാണ് നമ്മൾ പറയുന്നത്. ആ കണ്ണിന്റെ നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയം, ആ കണ്ണിന്റെ ആകർഷണം കൊണ്ട് ആ എന്തിനാ പറയാ ജീവിക്ക്, ഈ ഈയാമ്പാറ്റയ്ക്ക് ഉണ്ടാകുന്ന ഒരു എന്താണ് ദുഃഖമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈയാമ്പാറ്റ ആ തീ കാണുമ്പോ, ആ തീയുടെ പ്രകാശം കാണുമ്പോ എന്ത് സംഭവിക്കാണ്? ആ തീയിന്റെ അടുത്തേക്ക് പോകും. അപ്പൊ അതെന്ത് സംഭവിക്കും? വെളിച്ചം നോക്കി അത് പോകുമ്പോ ആ തീയില് പോയിട്ട് അത് അഗ്നിക്ക് ഇരയാകാണ് ചെയ്യുന്നത്. അത് കത്തിച്ചാമ്പലായിട്ട് പോകും. അതായത് വെളിച്ചം നോക്കിയിട്ടാണ് അത് പോകുന്നത്, ആ ഈയാമ്പാറ്റ പോകുന്നത്. അങ്ങനെ അത് എരിഞ്ഞ് ചാമ്പലായിട്ട് തീരാണ് ചെയ്യുന്നത്. അപ്പൊ കണ്ണ് എന്ന ഇന്ദ്രിയം കൊണ്ട് ഉണ്ടാകുന്ന അതിന്റെ ആകർഷണം കൊണ്ടാണ് ആർക്ക് ദുഃഖമുണ്ടായത്? അവിടെ അപകടം സംഭവിച്ചത്. ഈയാമ്പാറ്റയ്ക്ക് അപകടം സംഭവിക്കുന്നത്. രണ്ടാമത്തത് മാനിന്റെ പറയുന്നത് എന്താണ്? ചെവി എന്ന ഇന്ദ്രിയം കൊണ്ട് മാനിനുണ്ടാകുന്ന അപകടം. മാനിന് ഓടക്കുഴലിന്റെ നാദം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മാൻ എന്ത് ചെയ്യും? വേട്ടക്കാര് മാനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഓടക്കുഴലിന്റെ സൗണ്ട് ഉണ്ടാക്കും. എന്നിട്ട് ഒടക്കുഴലിന്റെ സൗണ്ട് ഉണ്ടാക്കുമ്പോ എന്താ സംഭവിക്കുക? ആ മാൻ ഇഷ്ടമുള്ള സൗണ്ട് ആണല്ലോ, അത് കേട്ട് അതെന്ത് ചെയ്യും? അതവിടെ അനങ്ങാതെ നിൽക്കും ആ സൗണ്ട് കേൾക്കാനായിട്ട്. ആ സമയത്ത് വേട്ടക്കാര് എന്ത് ചെയ്യും? ഈ മാനിനെ പിടിക്കും. അപ്പോ ചെവി എന്ന ഇന്ദ്രിയം കൊണ്ട് ഉണ്ടാകുന്ന അപകടമാണ് ആർക്ക് സംഭവിച്ചത്? അവിടെ ആ മാനിന് സംഭവിക്കുന്നത്. മൂന്നാമത്തത്, ഒരു കുഴിയില് ആനനെ കാണുന്നില്ല, അത് ആണാനകളെ കുഴിച്ചിട്ട് പിടിക്കുന്നതാണത്. അപ്പോ എന്താ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെണ്ണാനകളുടെ ബാക്കിൽ ഇങ്ങനെ മുട്ടിയിട്ടാണ് എന്ത് വരി വരിയായിട്ട് ആണാനകൾ നടന്നിങ്ങനെ പോകുന്നത്. ഈ പെണ്ണാനകള് മുന്നിൽ നടക്കും, ഇതിന്റെ ബാക്കില് ആണാനകൾ നടക്കും. അപ്പൊ അതിന്റെ പോകുന്ന വഴിയിൽ എന്ത് ചെയ്യും? കുഴി കുഴിച്ചു വെക്കും. പക്ഷെ പെണ്ണാനകൾക്ക് പ്രത്യേകം ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടാവും അവ കുഴി ചവിട്ടാതെ കിടക്കാനായിട്ട്. പക്ഷെ ആനാനകൾക്ക് അറിയില്ല. അപ്പൊ എന്ത് ചെയ്യും? അവര് ആ കുഴിയിൽ ആ എന്താ പറയാ, ആ പെണ്ണാനയെ മുട്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അത് സ്പർശനം, അതാണ് അവിടെ നമ്മൾക്ക് മനസ്സിലാവും. ത്വക്ക് എന്ന ഇന്ദ്രിയത്തിന്റെ. അങ്ങനെ എന്താ സംഭവിക്കുന്നത്? ആ കുഴിയില് ആര് വീഴും? ഈ ആണാനകൾ വീഴും. അപ്പൊ അവിടെ ത്വക്ക് എന്ന ഇന്ദ്രിയം കൊണ്ടുണ്ടാകുന്ന ആ ദുഃഖത്തെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ താഴെ ആ വണ്ട് താമര വിരിയുമ്പോൾ എന്താണ്? ആ താമരപ്പൂ വിരിയുമ്പോ ആ പൂവിന് നല്ല സ്മെല്ലായിരിക്കും, നല്ലൊരു ഗന്ധമാണ് അതിനുണ്ടാവുക. അപ്പോ ഇത് ആരെ ആകർഷിക്കാണത്? ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ, സോറി. അപ്പൊ ബുദ്ധിമാന്മാര് എന്താ ഇവിടെ പറഞ്ഞത്? ഈ വണ്ട് നമ്മൾ പറഞ്ഞതാണ് മൂക്ക് എന്ന ഇന്ദ്രിയത്തിന്റെ അല്ല. അപ്പൊ ഈ താമര പൂവ് വിരിയുമ്പോ നല്ല സ്മെല്ലായിരിക്കും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ആ താമരയുടെ ആ ഗന്ധം നുകരാൻ വേണ്ടിയിട്ട് ആര് വരും? വണ്ടുകൾ വരും.
ഈ താമര വിരിയണത് എങ്ങനെയാണ്? സൂര്യൻ ഉദിക്കുമ്പോ താമര വിരിയും, സൂര്യൻ അസ്തമിക്കുമ്പോ താമര ചുരുങ്ങുകയും ചെയ്യും. അപ്പൊ ഈ വണ്ട് ഈ താമര പൂവിൽ വന്ന് ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോ എന്താവും? ആ താമര ചുരുങ്ങും. അപ്പൊ ആ വണ്ട് അതിൽ ഇരുന്നിട്ട് ഒന്നുകിൽ ചത്തുപോകും, അല്ലെ, അല്ലെങ്കിൽ പിറ്റന്നാള് രാവിലെ വരെ അതിലിരിക്കും. ആ വണ്ട് ചത്തുപോകും. അപ്പൊ ആ എന്താണ് ആ എന്താ പറയാ, മൂക്ക് എന്നുള്ള ഇന്ദ്രിയത്തിന്റെ ആസ്വാദനം കൊണ്ട് ഉണ്ടാകുന്ന ഒരു എന്താണ് ആകർഷണം കൊണ്ട് ഉണ്ടാകുന്ന ദുഃഖമാണ് അവിടെ ആർക്ക് സംഭവിക്കുന്നത്? ആ വണ്ടിന് സംഭവിക്കുന്നത്. പിന്നെ ലാസ്റ്റത്തെ ഏതാണ്? നാക്ക് എന്ന ഇന്ദ്രിയം. അതായത് നമ്മൾ എന്താ ചെയ്യാ? മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ മത്സ്യത്തിനെ ആ ചൂണ്ടയിൽ അല്ലെ അതിലിട്ടിട്ട് എന്ത് ചെയ്യും? വലിയൊരു മത്സ്യത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ട് അത് ഇടും. അപ്പൊ ആ മത്സ്യം എന്ത് ചെയ്യും? അതിന്റെ ആ ഒരു രുചിക്ക് വേണ്ടിയിട്ട് ആ മത്സ്യത്തിനെ വന്ന് പിടിച്ച് കഴിക്കും. അപ്പൊ ഇവിടെ എന്താണ്? നമ്മളെ ആ നാക്ക് എന്ന ഇന്ദ്രിയം കൊണ്ട് ആസ്വാദനം കൊണ്ടുണ്ടാകാവുന്ന ദുഃഖം. അപ്പൊ നമ്മുടെ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് സംഭവിക്കാവുന്ന ദുഃഖങ്ങൾ അതാണ് ഇവിടെ പറയുന്നത്. അത് എക്സാമ്പിൾ വെച്ചിട്ട് ഒന്ന് ഈയാമ്പാറ്റയെ വെച്ച് പറഞ്ഞു, കണ്ണിനെ കണക്ട് ചെയ്തുകൊണ്ട്, പിന്നെ നമ്മൾ ചെവിയെ കണക്ട് ചെയ്തുകൊണ്ട് മാനിനെ വെച്ച് പറഞ്ഞു, ത്വക്കിനെ ആനയെ കണക്ട് ചെയ്ത് വെച്ച് പറഞ്ഞു, മൂക്ക് എന്താണ് വണ്ടിനെ കണക്ട് ചെയ്തിട്ട് പറഞ്ഞു, പിന്നെ നാക്ക് എന്താണ് മത്സ്യത്തിനെ കണക്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. അപ്പൊ അതായത് നമ്മുടെ ഭൗതികമായിട്ടുള്ള സുഖങ്ങൾക്ക് ആദ്യവും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ബുദ്ധിമാന്മാർ ഒരിക്കലും ഇതിൽ സന്തോഷം കൊള്ളാറില്ല. നമുക്ക് എന്താണ്? അപ്പൊ ബുദ്ധിമാന്മാർക്ക് ഇത് അറിയുന്ന കൊണ്ട് അവരൊരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളുടെ പിന്നാലെ അവർ പോകുന്നില്ല. അവർക്ക് അതൊരിക്കലും സന്തോഷം കൊള്ളാറില്ല. അപ്പൊ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങളിലെ ബുദ്ധിമാന്മാരൊരിക്കലും പങ്കുകൊള്ളാറില്ല. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈത യഥാത്മാന സർവഭൂതാഹിതേ രതഃ. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈത യഥാത്മാന സർവഭൂതാഹിതേ രതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഇവിടെ എന്താ പറയുന്നത്? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. ഒന്നാമത്തെ എന്താ പറഞ്ഞ? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവര്, പിന്നെന്താ പറഞ്ഞ? മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവരും എപ്പോഴും സകല ജീവികളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും എങ്ങനെയാണ്? സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവരുമായവർ ബ്രഹ്മ നിർവാണം പോകാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. പിന്നെ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക. മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക എന്ന് വെച്ചാൽ എന്താണ് പറയുന്നത്? മറ്റൊന്നിലും ആകൃഷ്ടനാകാതെ ഭൗതികമായ ഒന്നിലും ശ്രദ്ധിക്കാതെ നമ്മൾ എന്ത് ചെയ്യാ? ആത്മാവിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല, വേറെ ഒന്നിലും നമ്മൾ ആകൃഷ്ടരാകുന്നില്ല. നമ്മൾ എന്തിനെ കുറിച്ച് മാത്രം ചിന്തിക്കാണ്? നമ്മൾ ആത്മാവിനെ കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. അതായത് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുക. പിന്നെന്താണ്? സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. എല്ലാവരുടെ ജീവാത്മാക്കളുടെ എല്ലാവരുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളില് തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാല് ഒരു ആത്മജ്ഞാനം നേടിയ ഒരു വ്യക്തി എന്ത് ചെയ്യും? തനിക്ക് മനസ്സിലായിട്ടുണ്ട്, തനിക്ക് ഭഗവാനെ കുറിച്ച് അറിഞ്ഞു, ആത്മജ്ഞാനം നേടി. അപ്പൊ താൻ എന്ത് ചെയ്യും? മറ്റുള്ളവർക്കും അത് പകർന്നു കൊടുക്കാനായിട്ട് ശ്രമിക്കും. തനിക്ക് ആ ജ്ഞാനം നേടി, ജ്ഞാനം കിട്ടി, അപ്പൊ താൻ എന്ത് ചെയ്യും? മറ്റുള്ളവരിലും കൂടി അത് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് നമ്മൾ എന്ത് പറയുന്നത് ഇവിടെ? എപ്പോഴും തിരക്കിട്ട് ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ, അവരെ ക്ഷേമം ഐശ്വര്യ പ്രവർത്തനം അതെന്താണ് വരുന്നത്? അവർക്കും വരുന്നത് ഈ ഒരു ജ്ഞാനം നേടുമ്പോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ സർവ പാപങ്ങളിൽ നിന്നും, അങ്ങനെ സർവ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അപ്പൊ ബ്രഹ്മനിർവാണം പോകാന്ന് പറഞ്ഞ എന്താണ്? ഭൗതികതയിൽ നിന്ന് ആത്മീയത്തിലേക്ക് കടക്കുക. നമ്മൾ ഈ ഭൗതികതയിൽ നിന്ന് നമ്മൾ എങ്ങോട്ട് കടന്നു? ആത്മീയത്തിലേക്ക് കടന്നു. അതിനാണ് നമ്മൾ എന്ത് പറയാ? ബ്രഹ്മനിർവാണം പോവുക എന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് പറഞ്ഞ? കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക്
സർവ്വ ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്കാണ്, നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, അവരാണ് എന്താണ് പണ്ഡിത സമദർശന, എല്ലാവരെയും സമദർശന സമഭാവത്തോടെ സമമായ രീതിയിൽ കാണാൻ സാധിക്കുന്നത് ആർക്കാണ്? ആ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് അല്ലെ. അങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് എല്ലാവരെയും സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം എന്താണ്? അവർക്ക് എന്തറിയാം? പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും ആരാണ്? ഭഗവാനാണെന്നുള്ള സത്യം ആർക്കറിയാം? ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അറിയാനായിട്ട് സാധിക്കും. പണ്ഡിതന്മാർക്ക്, അതല്ലെങ്കിൽ എന്താണ്, ആ ഒരു ജ്ഞാനം നേടിയ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ആർക്കാണ് ബ്രഹ്മനിർവാണം പോകാനും സാധിക്കുന്നത്? ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവർക്ക് എങ്ങോട്ട് സാധിക്കും? ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അവർക്ക് ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അപ്പൊ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായാലും, ഇപ്പൊ നമുക്ക് കുറെ സംശയങ്ങൾ ഉണ്ടാവും. ആ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾ, ഇത് വേണോ അത് വേണോ, അങ്ങനെ ചെയ്യണോ ഇങ്ങനെ ചെയ്യണോ, അതൊക്കെയാണ് നമ്മളെ സംശയങ്ങൾ. അപ്പൊ അതിന്റെ അതീതരാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സംശയങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥ, നമുക്ക് സംശയമേ ഇല്ല. അപ്പൊ നമുക്ക് എന്തറിയാം? പരമാസ്വാദകനാണ് ഭഗവാൻ, പരമാധികാരിയാണ് ഭഗവാൻ, അതുപോലെ തന്നെ പരമസുഹൃത്താണ് ഭഗവാൻ എന്ന സത്യം ആർക്കറിയാൻ സാധിക്കും? ഈ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക. മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക എന്ന് പറഞ്ഞത് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ എന്തിനെ കുറിച്ച് മാത്രം ചിന്തിക്കണേ? ആത്മാവിന്റെ ക്ഷേമത്തെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുക. പിന്നെ എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ അതായത് നമ്മൾ എന്താണ്, നമ്മളെ ആത്മജ്ഞാനം നേടിക്കഴിഞ്ഞു, പിന്നെ നമ്മൾ എന്ത് ചെയ്യാ? നമ്മുടെ ചുറ്റുമുള്ളവരെയും കൂടി നമ്മൾ എന്തിലേക്ക് കൊണ്ടുവരാണ്? അവരിലെ അജ്ഞാനം മാറ്റാനായിട്ട്. അവർ വരാത്ത എന്തുകൊണ്ടാണ്? അവരുടെ അജ്ഞാനം കൊണ്ടാണ്. അപ്പൊ നമ്മൾ അവരെ ആ അജ്ഞാനം മാറ്റാ, അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ഉള്ളവർക്ക് എന്താണ്? സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ള അങ്ങനെയുള്ളവർക്ക് ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. ബ്രഹ്മനിർവാണം പോകാന്ന് വെച്ചാല് നമുക്ക് ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. കാമ ക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭീതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ കഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. എന്താ പറഞ്ഞ? കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് പരമപദ പ്രാപ്തി കിട്ടുന്നത്? കാമക്രോധങ്ങളൊക്കെ ഒഴിഞ്ഞിട്ട്. കാമം ഉണ്ടാവില്ല, ക്രോധം ഉണ്ടാവില്ല, ആഗ്രഹങ്ങളും ഇല്ല, ക്രോധങ്ങളുമില്ല, ദേഷ്യങ്ങളുമില്ല. പിന്നെ എങ്ങനെയാണ്? അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. പരിപൂർണത എന്ന് വെച്ചാൽ എന്താണ്? ആത്മാവിനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുക. ഭഗവാന്റെ അടുത്തേക്കുള്ള സാക്ഷാത്കാരം, അതാണ് പരിപൂർണത. ആ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം പ്രയത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അചിരേണ, ഒരു സംശയവും ഇല്ല, എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദപ്രാപ്തി സുനിശ്ചിതമായിട്ട് ലഭിക്കും. അവർക്ക് പരമപദപ്രാപ്തി സുനിശ്ചിതമാണെന്ന് പറയാനായിട്ട് സാധിക്കും. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അപ്പോ എന്താ പറഞ്ഞ, നോട്ടം കൊണ്ടാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. എങ്ങനെയാണ്? നോക്കിയിട്ട്, നോട്ടത്തിലൂടെയാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമയാണെങ്കിലോ ധ്യാനത്തിലൂടെ. ആമ കരയില് എന്താണ്? കരയിലാണ് മുട്ടയിടുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും? വെള്ളത്തിൽ കിടന്നിട്ട് ആ മുട്ടകളിൽ മനസ്സൂന്നി ചെയ്യുന്നു, മനസ്സുകൊണ്ട് ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ആമയുടെ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞു വരുന്നത്. അപ്പൊ നോട്ടം കൊണ്ട് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റും, ആമയാണെങ്കിലോ ധ്യാനത്തിലൂടെയാണ് ചെയ്യുന്നത്. അതേപോലെ എങ്ങനെയാണ്? കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. അപ്പൊ അതേപോലെ തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തൻ ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണ്. ഭഗവാന്റെ ധാമം ഗോലോക വൃന്ദാവനം. അതെവിടെയാണ്? ഈ ഭൗതിക ലോകം കഴിഞ്ഞ് വൈകുണ്ഠ ലോകം കഴിഞ്ഞ് അതിന്റെ മുകളിലാണ് എന്ത്? ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകം കഴിഞ്ഞിട്ട് പിന്നെ ഏത് വരുന്നുണ്ട്? വൈകുണ്ഠ ലോകങ്ങള്. അതിന്റെ മുകളിലാണ് എന്ത്? ഗോലോക വൃന്ദാവനം. അപ്പൊ ഏറ്റവും ടോപ്പിലാണ് ഗോലോക വൃന്ദാവനം നിൽക്കുന്നത്. ആ ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തൻ ഭഗവാന്റെ
ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണെങ്കിലും നിരന്തരമായ ധ്യാനത്തിലൂടെ എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോ എന്താണ്, ഭഗവാൻ നമ്മൾ ദൂരത്തല്ല, ഭഗവാൻ നമ്മുടെ കൂടെയാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ എന്താണ്, കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ആ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തൻ ഭഗവാന്റെ ധാമത്തിൽ ഒന്ന് വിദൂരസ്ഥനാണെങ്കിലും നിരന്തരം നമ്മൾ ഭഗവാനെ ധ്യാനിക്കുമ്പോ ഭഗവാൻ എന്താണ്, ഭഗവാൻ നമ്മുടെ കൂടെയാണ്. അപ്പൊ നിരന്തര ധ്യാനത്തിലൂടെ കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. എങ്ങനെ? നോട്ടം കൊണ്ട് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്ന പോലെ ആമ കരയിൽ കിടന്നുകൊണ്ട്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് മുട്ടകളില് മനസ്സ് ഊന്നുന്നത് പോലെ ഒരു കൃഷ്ണാവബോധമുള്ള ഭക്തന് ഇവിടെ നിന്നുകൊണ്ട്, സ്വധാമത്തിൽ ഇവിടെ നിന്നുകൊണ്ട്, നമ്മുടെ ഭൗതിക ലോകത്തിൽ നിന്നുകൊണ്ട് എന്താണ്, നിരന്തരം ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്ത് അനുഭവപ്പെടില്ല? ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം ഒരിക്കലും അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പൊ സദാ പരമപുരുഷനില് മുഴുകിയിരിക്കുക. അപ്പൊ എപ്പോഴും അയാൾ എന്തിലാണ് മുഴുകിയിരിക്കുന്നത്? ഭഗവാനില്, പരമപുരുഷനായ ഭഗവാനിലാണ് ആ വ്യക്തി മുഴുകിയിരിക്കുന്നത്. അങ്ങനെ മുഴുകിയിരിക്കുന്നത് കൊണ്ട് ആ വ്യക്തി എന്ത് ബാധിക്കുന്നില്ല? പ്രാപഞ്ചിക ക്ലേശങ്ങളൊന്നും ബാധിക്കുന്നില്ല. അങ്ങനത്തെ അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയാം. പ്രാപഞ്ചിക ക്ലേശങ്ങൾ എന്ന് വെച്ചാല് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഉണ്ടാകാവുന്ന ക്ലേശങ്ങൾ, ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം, അങ്ങനെ പറയാം നമുക്ക്. അത് നമ്മൾ അടുത്ത ലെവലിൽ ഡീറ്റെയിൽ ആയിട്ട് പോകും. ജസ്റ്റ് മനസ്സിലാക്കുക, പ്രാപഞ്ചിക ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഭൗതിക ലോകത്തില് ഒന്ന് നമുക്ക് എന്താണ് പറയാ, നമ്മൾ ഈ ഭൗതിക പ്രകൃതി കൊണ്ടുണ്ടാകാവുന്ന ക്ലേശങ്ങൾ, ഇപ്പൊ വെള്ളപ്പൊക്കം, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടല്ലോ, ഉരുൾപൊട്ടൽ, അതൊക്കെ ഭൗതികമായ നമ്മളെ പ്രപഞ്ചത്തിൽ ഉണ്ടാകാവുന്ന ക്ലേശങ്ങൾ. പിന്നെ നമ്മളെ ശരീരം കൊണ്ടുണ്ടാകുന്നത്, മനസ്സ് കൊണ്ടുണ്ടാകുന്നത്, ശത്രുക്കളെ കൊണ്ട്, മറ്റുള്ള ജീവജാലങ്ങളെ കൊണ്ടുണ്ടാകാവുന്ന ക്ലേശങ്ങളൊക്കെ, അത്തരത്തിലുള്ള ക്ലേശങ്ങൾ ഒന്നും തീണ്ടാത്തൊരവസ്ഥ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ഇതൊക്കെ എവിടെ ഉണ്ടാവുള്ളൂ? ഈ ഭൗതിക ലോകത്തിലേ ഉണ്ടാകുള്ളൂ. ആ ഭൗതിക ലോകത്തിന്റെ കടന്നു കഴിഞ്ഞാൽ എന്താണ്? പിന്നെ അതൊന്നും ഇല്ല. ഭോക്താരാം യജ്ഞ തപസാം സർവലോകാമഹേശ്വരാം സുഹൃദാം സർവഭൂതാനാം ജ്ഞാത്വാം മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി എന്ത് ചെയ്യാണ്? ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. എന്താ പറഞ്ഞ? ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. ഭഗവത്ഗീതയുടെ ശാന്തി ശ്ലോകം എന്നാണ് ഈ ശ്ലോകം അറിയപ്പെടുന്നത്. ശ്ലോകത്തിൽ എന്താ പറയുന്നത്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. ഭഗവാൻ ആരാണ്? എല്ലാ യജ്ഞങ്ങളും ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്, തപസ്സുകളും എല്ലാതും ഭഗവാന് വേണ്ടിയിട്ടാണ്. എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. പിന്നെ സർവ്വചരാചരങ്ങളുടെയും അതുപോലെ തന്നെ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ആര്? ഭഗവാൻ. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. എല്ലാ ജീവികളുടെയും സുഹൃത്താണ് ഭഗവാൻ, പിന്നെ അവരുടെ അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്താണ്? ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഭൗതിക ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞിട്ട് ശാന്തി നേടാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഭഗവാന് തത്വത്തിൽ മനസ്സിലാക്കണം. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ്, എല്ലാ ജീവികളുടെയും സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയാണ്. ഇത് മനസ്സിലാക്കിയ വ്യക്തി, തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് ഭൗതിക ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഭഗവാൻ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപൻ, എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് എന്ന് മനസ്സിലാക്കിയ വ്യക്തിക്ക് ഭൗതികമായ ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഈ ശ്ലോകം ഭഗവത്ഗീതയുടെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്നു. ഇതിൽ എന്താ പറയുന്നത്? ഭഗവാൻ കൃഷ്ണനാണ് പരമമായ അധികാരി. ദേവന്മാരുൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും ആരാണ്? ഭഗവാന്റെ ആശ്രിതരാണ്. ഇത്
മനസ്സിലാക്കാനായിട്ട് കൃഷ്ണാവബോധം പൂർണ്ണ തികഞ്ഞ കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ കൊണ്ടേ മാത്രമേ നമുക്ക് എന്ത് ലഭിക്കുള്ളൂ? ശാന്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് ശാന്തി ശ്ലോകം എന്നിവിടെ. ഹരേ കൃഷ്ണ എന്തില് പറഞ്ഞു മാതാജി? ഇതാണ് ശാന്തി ശ്ലോകം എന്ന് അറിയപ്പെടുന്നത്. ഇവിടെ ഉണ്ടല്ലേ. കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ എന്താണ് പറഞ്ഞ? ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ അധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ്. നമ്മൾ അറിയല്ലേ, നമ്മൾ എല്ലാതും ആർക്കാണ് സമർപ്പിക്കുന്നത്? ഭഗവാനാണ് സമർപ്പിക്കുന്നത്. പിന്നെ എല്ലാവരുടെ ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ആര്? ഭഗവാൻ. ഇത് മനസ്സിലാക്കിയ വ്യക്തിക്ക് എന്ത് കിട്ടും? ശാന്തി ലഭിക്കും, ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പോ ഈ ഭക്തിപൂർവമായിട്ടുള്ള ഒരു സേവനത്തിന് മാത്രമേ നമുക്ക് ആ ശാന്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. ഹരേഷ മാതാജി, ഏത് ശ്ലോകമാ മാതാജി? എത്രാമത്തെ ശ്ലോകം? 29. അപ്പോ അങ്ങനെയുള്ള വ്യക്തികൾക്ക് മാത്രമേ, ഭക്തിപൂർവമായ സേവനത്തിന് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? മനുഷ്യന് ആ ശാന്തി നൽകാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത്. ഇനി ഈ കാണുന്നത് ഗോവർദ്ധന പർവ്വതമാണ്. ഈ കാണുന്നത് വൃന്ദാവനത്തിലെ ഗോവർദ്ധന പർവ്വതം. ഗോവർദ്ധന പർവ്വതം ഭഗവാന്റെ ഒരു ലീലയുമായിട്ട് ബന്ധപ്പെടുത്തി പറയാണ്. ഭഗവാൻ, അതായത് ഏതൊരു സമയത്തും ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. വൃന്ദാവന നിവാസികളെ ഭഗവാൻ അങ്ങനെ സംരക്ഷിച്ചൊരു ലീല പറയാണ് ഭഗവാന്റെ. ഇന്ദ്രന്റെ കോപം നിമിത്തം വൃന്ദാവനത്തില് ഒരാഴ്ച തുടർച്ചയായിട്ട് മഴ പെയ്തു. മഴ പെയ്യുമ്പോ എന്താണ്? വൃന്ദാവനത്തിൽ വെള്ളപ്പൊക്കം വരും അല്ലെ? അപ്പോ അങ്ങനെ വെള്ളപ്പൊക്കം വരുന്ന സമയം വരും. വെള്ളം വന്നപ്പോ ഭഗവാൻ എന്താ ചെയ്തത്? ആ വൃന്ദാവന നിവാസികളെ മുഴുവനും ഈ ഗോവർദ്ധന പർവ്വതം കൈയിന്റെ ചെറുവിരലിൽ എല്ലാ നിവാസികളെയും എവിടേക്ക് കൊണ്ടുവന്നു? ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിയിലേക്ക് കൊണ്ടുവന്നു എല്ലാവരും. അപ്പോ ഭഗവാൻ എന്താണ് ചെയ്തത്? 7 ദിവസമാണ് തുടർച്ചയായിട്ട് ഭഗവാൻ തന്റെ ചെറുവിരലില്, 7 വയസ്സ് പ്രായത്തിലാണ് ഭഗവാൻ, കുട്ടിയായിരിക്കുന്ന ഒരു പ്രായമാണ് ഭഗവാന്റെ. പക്ഷെ ആ ഒരു പ്രായത്തിൽ, 7ാമത്തെ വയസ്സിലെ പ്രായത്തില് ആ ഇന്ദ്രന്റെ കോപം കാരണം കൊണ്ടാണ് അവിടെ തുടർച്ചയായിട്ട് മഴ പെയ്യ്ക്കുന്നത്. അങ്ങനെ അതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്താണ്? പർവ്വതത്തിന്റെ കീഴിലേക്ക് എല്ലാവരെയും കൊണ്ടുവന്ന് അവരെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഭഗവാനിൽ ആശ്രയം തേടിക്കഴിഞ്ഞാൽ, ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതൊരു ആപത്തിലും ആരുണ്ടാകും? ഭഗവാൻ ഉണ്ടാകും എന്നതിനുള്ളൊരു ഭഗവാന്റെ ഒരു ലീല കൂടിയാണ് അവിടെ കാണിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमः। अनंत कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। श्रील गुरुदेव की जय। जय गौर प्रमानंदे। हरि हरि बोल। हरे कृष्णा। എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻസ് നോക്കാം ആദ്യം, എന്നിട്ട് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ മാതാജി, ഞാൻ ലാസ്റ്റിലാ വന്നെ, തീരാറായ സമയത്താ വന്നെ, അതുകൊണ്ട് അത് എത്രാമത്തെ ശ്ലോകമാണെന്ന് ചോദിച്ചത്. മുക്തിക്ക് 5ാമത്തല്ലേ? മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറയുന്നത്? ഭക്തിയുക്തമായ കർമ്മം. ഭക്തിയുതമായ കർമ്മം സേവനമാണ് ഏറ്റവും ഉത്തമം. കേട്ടില്ല മാതാജി? ഭക്തിയുത സേവനം. ഒരു സന്യാസി എങ്ങനെയുള്ള ആളായിരിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കാത്ത ചെയ്യാത്ത ബന്ധങ്ങളിൽ നിന്നും ഒഴിഞ്ഞാണ്. ഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യുന്ന, ഹരേ കൃഷ്ണ, കർമ്മത്തിന്റെ, ഞാൻ എല്ലാവരെയും മ്യൂട്ട് ചെയ്തു, ഒന്ന് അൺമ്യൂട്ട് ചെയ്തോളൂ പറയുന്നവര്. ഒരു സന്യാസി എന്ന് പറയുന്നത് എന്താണ്? കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നില്ല, വെറുക്കുകയും ചെയ്യുന്നില്ല അല്ലെ? ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന വ്യക്തിയായിരിക്കും. ഭക്തിയുടെ സേവനം ചെയ്യുന്നവരുടെ സ്ഥിതിയെ ശ്ലോകം 10 ഏതിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? താമരയിലെ പോലെ. താമരയിലെ വെള്ളം എന്ന പോലെ. താമരയിലെ വെള്ളം എന്ന പോലെ. കാരണം താമരയിലെ വെള്ളത്തിലിട്ടാൽ എന്താണ്? അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാല് അത് എങ്ങനെയായിരിക്കും? വെള്ളം ഉണ്ടാവില്ലല്ലോ ഒട്ടും. അതേപോലെ ഉള്ള അവസ്ഥ. അതേപോലെയാണ് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുന്നവരുടെ സ്ഥിതി. നമ്മള് ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാല് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങള് നമ്മളെ ബാധിക്കില്ല.
ശ്ലോകം 12 കൃഷ്ണാവ് ബോധത്തിലുള്ളവനും ശാരീരിക ബോധത്തിലുള്ളവനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കൃഷ്ണാബോധത്തിലുള്ളവൻ കൃഷ്ണനിൽ ആസക്തനാണ്, ശാരീരിക ബോധത്തിലുള്ളവൻ സ്വന്തം കർമ്മഫലത്തിൽ ആസക്തനാണ്. കർമ്മത്തിൽ, അതായത് കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ആർക്ക് സമർപ്പിച്ച് ചെയ്യുന്ന വ്യക്തിയാണ്? ഭഗവാന് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാന്നായിരിക്കും ആരുടെ ലക്ഷ്യം? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയുടെ ലക്ഷ്യം അല്ലെ? ഒരിക്കലും സ്വന്തം സന്തോഷത്തിന് അദ്ദേഹം ഒന്നും ചെയ്യില്ല, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതൊക്കെ ചെയ്യും. ശാരീരിക ബോധത്തിലുള്ള വ്യക്തി ചെയ്യുന്നതെല്ലാം സ്വന്തം ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയായിരിക്കും, സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് ശാരീരിക ബോധത്തിലുള്ള വ്യക്തി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുഴുവനും. ശ്ലോകം 17 എങ്ങനെയുള്ളവർക്ക് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കുമെന്നാണ് പറയുന്നത്? ബുദ്ധിയും മനസ്സ്, വിശ്വാസം, ആശ്രയം. വിശ്വാസമാശ്രയങ്ങളെല്ലാം പരമ്പൊരുളിൽ എന്തൊക്കെ പറഞ്ഞ തത് ബുദ്ധയ തന്നിഷ്ട തത്പരായണം എന്ന് പറഞ്ഞ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങള് ഉറപ്പിക്കുക. എന്തൊക്കെയാണ്? മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങൾ കഴിഞ്ഞ് മുക്തി മാർഗത്തില് മുന്നേറാനായിട്ട് സാധിക്കും. 18 ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയണത്? യഥാർത്ഥ ജ്ഞാനമുള്ളവരെ കുറിച്ച്. സമദർശനത്തെ കുറിച്ച്. ഒരേപോലെ വീക്ഷിക്കുന്നു. ഒരു പണ്ഡിതനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? എങ്ങനെയുള്ള പണ്ഡിതനെ കുറിച്ചാണ് പറയുന്നത്? എങ്ങനെയാണ്? അറിവും വിനയമുള്ള, അതായത് ബ്രാഹ്മണനെ ആയാലും പിന്നെന്താണ് ചണ്ടാളനെ ആയാലും നായിയെയും ആനയെയും എല്ലാവരെയും ഒരേപോലെ ദർശിക്കാൻ ആർക്ക് സാധിക്കും? പണ്ഡിതന്മാർക്ക് സാധിക്കും. എന്തുകൊണ്ടാണ്? അവർക്ക് എന്തറിയാം? അവർക്ക് ആ സത്യം മനസ്സിലായിട്ടുള്ളവരാണ് അല്ലെ? എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നുണ്ട്, എല്ലാം ഭഗവാന്റെ അംശമാണെന്ന് അവർക്ക് അറിയാനായിട്ട് സാധിക്കും. നമ്മള് രൂപം കൊണ്ട് മാത്രമേ വ്യത്യാസമുള്ളൂ എന്നുള്ളത്, നമ്മള് മനുഷ്യനാണ് അവര് മൃഗങ്ങളാണെന്നുള്ള വ്യത്യാസം ഉള്ളൂ എന്നുള്ളത് ആർക്കറിയാം? ആ മഹാപണ്ഡിതന്മാർക്ക് അറിയാനായിട്ട്. അതുകൊണ്ട് അവർക്ക് എന്താണ്? അവരെല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് ശ്രമിക്കും. സാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദമില്ലാത്തവയിൽ ദുഃഖാവിഷ്ടയാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംപ്രാപ്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവനാണ്. അതായത് ആനന്ദ സന്തോഷം വരുമ്പോ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, വിഷമിക്കുന്നില്ല. ഇല്ല. പിന്നെന്താണ്? താൻ ശരീരമല്ല ആത്മാവാണെന്നുള്ള ബോധം ആർക്കുണ്ടായിരിക്കും? ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും. ഭഗവാന്റെ ഒരു അംശമാണ് താനെന്നും ആർക്കറിയാം? ഈ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് ഉണ്ടാവും അല്ലേ? അയാൾക്ക് സന്തോഷം വരുമ്പോ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ ദുഃഖിക്കുന്നില്ല. പിന്നെന്താണ്? സ്ഥിരബുദ്ധിയോട് അസംപ്രാപ്തനായിട്ട് ജ്ഞാനിയായിട്ടായിരിക്കും അദ്ദേഹം ജീവിക്കുന്നത്. പിന്നെ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ആസ്വാദനത്തിന്റെ ഫലമായിട്ട് ദുഃഖമുണ്ടാകുന്നതിന് എന്തൊക്കെയാണ് ഉദാഹരണങ്ങൾ പറയുമ്പോ? ഈയാമ്പാറ്റ കണ്ണിനോട്, ചെവി മാനിനോട്, ത്വക്ക് ആണാനയോട്, പിന്നെ മൂക്ക് താമരപ്പൂവിലേക്ക് വരുന്ന വണ്ടിനോട്, നാക്ക് മീനിനോട്. മീനിന് അതായത് പറഞ്ഞ മനസ്സിലായല്ലോ കാര്യം എന്താണെന്നുള്ളത്? ഓക്കെ. ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥാക്കുന്നത്? ഭൗതികയിൽ നിന്ന് ആത്മീയതയിലേക്ക് എത്തിയ, അതായത് ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് പറയുന്നത് ബ്രഹ്മനിർവാണം പോവുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് എവിടേക്ക് കടന്നു? ഭൗതികമായ കാര്യത്തിൽ നിന്ന് നമ്മൾ ആത്മീയമായ കാര്യത്തിലേക്ക് കടന്നു. അതിനെ നമുക്ക് ബ്രഹ്മനിർവാണം എന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്ന ശ്ലോകം ഏതാണ്? 29. അതിലെന്താ പറയുന്നത്? ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വര സുഹൃതം സർവഭൂതാന ജ്ഞാത്വാ ശാന്തി വൃച്ഛതി അല്ലെ? എന്തുകൊണ്ടാണ് അതിനെ ശാന്തി ശ്ലോകം എന്ന് പറയുന്നത്? അതിൽ എന്തിനെ കുറിച്ചാ പറയണത്? എല്ലാ യജ്ഞങ്ങളുടെയും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാമനാണെന്ന് അല്ലെ? ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്തുമാണ്, എല്ലാവരുടെയും വെൽവിഷറുമാണ് ഭഗവാൻ. ആരോടും ഭഗവാൻ എന്തില്ല? ദേഷ്യമില്ല. എല്ലാവരോടും സമഭാവനയാണ് ഭഗവാനുള്ളത്. അതുകൊണ്ട് എന്ത് പറയണം നമ്മളെ